बाकी ऊपर था सुजान के बाद मैंने बाकी के पहले शब्द भी लिया तो बिल आलमीन अल्लाह मुसल्ली वसल्लम अला अब्दिक रसूलिक मुहम्मद नबी वअला आलिहि वसहबिहि अजमईन يريد الإسلام فما استطعت وما توفيقي إلا بالله عليه توكل وإليه أنيب رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي أعوذ بالله من الشيطان الرجيم إن الذين يكفرون بآيات الله ويقتلون النبيين بغير حق ويقتلون الذين يأمرون بالقسط من الناس وبشرهم بعذاب أليم أولئك الذين حبطت أعمالهم في الدنيا والآخرة وما لهم من ناصرين ألم تر إلى الذين أوتوا نصيبا من الكتاب يدعون إلى كتاب الله يدعون إلى كتاب الله ليحكم بينهم ثم يتولى فريق منهم وهم معرضون ذلك بأنهم قالوا لن تمسنا النار إلا أياما معدودات وغرهم في دينهم ما كانوا يفترون فكيف إذا جمعناهم ليوم لا ريب فيه ووفيت كل نفس ما كسبت وهم لا يظلمون قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير تولد الليل في النهار وتولد النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب ഞാനിതാ പൂർണ്ണമായും അല്ലാഹുവിന് വിധേയനായിരുന്നു.
തീകൊണ്ടിക്കൊണ്ടാണ് നിങ്ങൾ തലത്തിൽ ചെയ്യുന്നത്. അത് നിങ്ങൾ ചെയ്യരുത്. ഈ ആയാമങ്ങൾ നിങ്ങൾ
ഈ ആയത്തുകൾ നിങ്ങൾക്ക് വിഷയമല്ലേ? എങ്കിൽ ഈ ആയത്തുകളെ നിഷേധിക്കുന്നവർ ഒന്നാമന്മാരാരാ? ഈ ആദ്യ അഭിസംബോധികളായ നമ്മൾ തന്നെ. പിന്നെ അപ്പുറത്തേക്ക് പോകൂ. എപ്പോഴാ ഒരാളെ കാപ്പു രാജ്യം പഠിച്ചാൽ ഞാൻ ഞങ്ങൾക്ക് മറന്നു മനസ്സിലാവും, ഈയുള്ളവർക്ക് തന്നെ മറന്നു മനസ്സിലാവും. എപ്പോഴാണ് കാപ്പു രാജ്യം? ഒരു കാര്യം അറിഞ്ഞിട്ട് നിഷേധിക്കുമ്പോഴേ കാപ്പു രാജ്യം. നിങ്ങൾ ഏത് കിതാബ് എടുത്ത് നോക്കും, ഇസ്തിലാഹിയായ കാര്യങ്ങൾ പറയുന്ന സാങ്കേതിക ശബ്ദങ്ങൾ വിശദീകരിക്കുന്ന കിതാബ് എടുത്ത് നോക്കും, എപ്പോഴാ ഒരാളെ കാപ്പു രാജ്യം? കാര്യം അറിഞ്ഞിട്ടും നിഷേധിക്കുമ്പോഴേ കാപ്പു രാജ്യം. അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവരാരാ? എന്റെ പക്ഷം തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, എന്റെ അഭിപ്രായമാണ്. അത്തരം നിഷേധികൾ ഇന്നീ സമുദായത്തിലേ ഉള്ളൂ, ഇന്നീ സമുദായത്തിലേ ഉള്ളൂ. അപ്പുറത്തുള്ള അറിയില്ല. അറിയുമ്പോ അവൻ നമുക്ക് അനുകൂലമായിട്ട് മാറും, അതല്ല അസമാനത നമുക്ക് വേണ്ടി വർത്തമാനം പറയുകയാണ്. അങ്ങനെ സംഭവിക്കുക. അപ്പുറത്തുള്ളവനല്ല പ്രശ്നക്കാരൻ, ഇതിനകത്തുള്ളവനാ. അപ്പൊ ആരാണ് ഈ ഗാഫിർ? നിങ്ങൾ സമുദായത്തിൽ പുറത്തുള്ളവരെ കയറാമെന്ന് അടിച്ചിട്ട് അവരെ വിളിക്കല്ല. ഞാൻ ഗാഫിറാണോ എന്ന് ഞാൻ ഞാനൊന്നുമില്ല. നിങ്ങൾ ഓരോരുത്തരും ഗാഫിറാണോ നിങ്ങൾ പരിശോധിക്കണം. അവര് തുടങ്ങാൻ നോക്കും നമ്മളായി ഉറപ്പായത്. അപ്പോ ഈ വസ്തുത അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവർ ഇന്നല്ലതിനെ യഖ്ഫുറൂന, അതാണ് പ്രയോഗം. ഇന്നല്ലതിനെ യഖ്ഫുറൂന, നിശ്ചയം കാര്യങ്ങൾ അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവർ. ബി ആയാത്തില്ല, അല്ലാഹുവിന്റെ ഈ സൂക്തങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ടും നിഷേധിക്കുന്നവർ. വയഖ്തുലൂന നബിയീന ബിഗൈരി ഹഖ്, അന്യായമായിട്ട് പ്രവാചകന്മാരെ കൊന്നു കളയുന്നവർ. ആരായി പഠിച്ചത്? ചരിത്രം പരിശോധിച്ചാൽ പ്രവാചകന്മാരെ തുണ്ടി ന്യായങ്ങളും തെറ്റായ ന്യായങ്ങളും പറഞ്ഞ് കൊന്നു കളഞ്ഞവർ ബനു ഇസ്രായേൽ സമുദായക്കാരാണ്. അവരെന്താ ചെയ്തത്? അവർ ഇസ്ലാമിന്റെ ആളുകൾ തന്നെയായിരുന്നുണ്ടോ? ഇത് പറയുമ്പോൾ നമ്മൾ പഠിക്കേണ്ട പാഠം, വല്ലാത്തൊരു വല്ലാത്തൊരു സംഗതിയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഖുർആൻ. അതായത് ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പേരമകൻ യാക്കൂബ് അലൈഹിസ്സലാമയുടെ 12 മക്കൾ 12 ഗോത്രങ്ങളായി അദ്ദേഹത്തിന് ഇസ്രായേൽ എന്ന് പേരുള്ളത് കൊണ്ട് ബനി ഇസ്രായേൽ എന്ന് പറയുന്നത് നിങ്ങളുടെ തലമുറ മുസ്ലിം പാരമ്പര്യമാണ്, വംശനിർവാട്ട. ഉമ്മത്ത് മുസ്ലിം തന്നെ. ആ ഉമ്മത്ത് മുസ്ലിമയിലെ മഹാന്മാരായ പ്രവാചകന്മാർ അള്ളാഹുവിന് സമ്പൂർണമായി സമർപ്പിക്കണമെന്ന് പഠിപ്പിച്ചപ്പോ അതിൽ നിന്ന് കുതിരി മാറി നിന്നവർ ആ പ്രവാചകന്മാരെ തന്നെ കൊന്നുകളഞ്ഞ പാരമ്പര്യമുള്ളവരായി. യഹൂദരും പിൽക്കാലക്കാരും, യഹൂദർ എന്നാണ് പറയുന്നത്, അവരാണ് ഒരു പാരമ്പര്യക്കാർ. പിന്നീട് റയീസ അലൈഹിസ്സലാമയെ വന്നിട്ടുള്ളൂ. റയീസ അലൈഹിസ്സലാമക്ക് ശേഷം വന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹുമയാണ്. റയീസ അലൈഹിസ്സലാമയെ കൊന്നുകളഞ്ഞു എന്ന് ക്രൈസ്തവർ പറയുന്നത് ആരെ കുറിച്ചാണ്? യഹൂദരെ കുറിച്ചാണ്. പക്ഷെ അവർക്ക് ഉയർത്തിയെന്നാണ് നമ്മുടെ അംഗീത. അവിടെ നിൽക്കട്ടെ, ചരിത്രം നിൽക്കട്ടെ. പക്ഷെ കൊന്ന് കൊല്ലാൻ ശ്രമിച്ചതും കൊന്നതും ആരാ? യഹൂദർ തന്നെ. അവരാണ് ഇസ്രായേൽ സമുദായം. അപ്പോ സത്യം പറഞ്ഞ പ്രവാചകന്മാരെ ഈ അള്ളാഹുവിനെ അംഗീകരിച്ച് പ്രവാചകന്മാരില്ലല്ലോ. പക്ഷെ പിന്നെ ആരെ കൊന്നുകളഞ്ഞു? ഈ